മറി മായം. എന്താ കുഞ്ഞലമ്മ കിടന്നായിരുന്ന മരി കിടന്ന എന്നാച്ചു പന്നേക്കാവും സാറായി. കോയക്കട വീടല്ലേ? ആ കോയക്കാട വീടാണ് ഇത്. കോയക്കാനാന്ന് വിളിക്കോ? എന്താ കാര്യം? അല്ലൊരു കാര്യം പറയാനാണ്. ആ പറഞ്ഞാളി. കോയക്കടുത്ത് നേരിട്ട് പറയണായിരുന്നു. നേരിട്ടാ പറയുള്ളൂ അല്ലേ? അത് ശരി, ഞാൻ വിളിക്കാം. കോയ കള്ളഹിമാറേ, ഒന്നെങ്കിലും വന്ന് അന്നതാ ഒരാളെ അന്വേഷിച്ച് വന്നേക്കണേ. ആരാത് ആരാണെന്ന് നിൽക്കാറില്ല, എനിക്ക് വന്ന് നോക്കാം. അപ്പം കാണാം അന്നതാ വരുന്നു. ആ എന്താ മാളെ, ഞാനാണ് കോയ പറഞ്ഞു. തമാശ എന്നല്ല, തമാശ ഒക്കെ കേൾക്കണെങ്കിൽ ഇതിനേക്കാൾ നല്ല തമാശ ഞാൻ പറഞ്ഞുതരാം. ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ട്. അത് നമുക്ക് പിന്നെ പറയാം. ഞാൻ വന്നതേ കോയക്കട ഒരു വീട് വാടക കൊടുക്കാനല്ലേ. എന്ത് വീട് വാടക ഒന്നും കൊടുക്കാനില്ലാട്ടാ. അപ്പൊ അവര് പറഞ്ഞല്ലോ എന്റെ മോന്റെ വീട് വാടക കൊടുക്കാണ്ട് മൊയ്തുവിന്റെ. അപ്പൊ അത് എനിക്ക് വേണമായിരുന്നു. അനക്ക് വെച്ചാല് ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ഇവിടെ കാക്ക പറയാൻ സമയം. കാക്ക ഞാനും കാക്കല്ലേ, ഞാൻ ഒറ്റക്ക് ഇവിടെ വരാണ്. ആകെ എന്നെ സഹായിക്കാനുള്ള ആ കുഴപ്പമില്ല, ഒരു കുട്ടി ഇവിടെ വന്നാണ്. ആ ഇജ്ജ് പറഞ്ഞോ. അതെ, എനിക്ക് ഇവിടെ ഇൻഫോയില് ജോലി കിട്ടി. എവിടെ? ഇൻഫോയില്. ഇൻഫോ പാർക്കില്ലേ കമ്പ്യൂട്ടറിന്റെ, അവിടെ എനിക്ക് ജോലി കിട്ടി. അൽഹംദുലില്ലാഹ്. അപ്പൊ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും താമസ സൗകര്യം വേറെ ആരും എനിക്ക് പരിചയമില്ല ഇവിടെ. അപ്പൊ എനിക്ക് ഞാൻ ഒരു കാര്യം ചെയ്യാം. അപ്പൊ ഈ വീട് ഞാൻ ഒന്ന് കാണിച്ചാൽ ആദ്യം വീടൊക്കെ ഒന്ന് കാണ്. കൊറേ ദിവസമായിട്ട് ഇപ്പൊ അതിങ്ങനെ പൂട്ടിക്കെടുക്കാണ്. കൊറേ നാളായി ഞാൻ പറഞ്ഞു ചക്ക ആർക്കെങ്കിലും അത് കൊടുത്തോ, വെറുതെ കേട് വന്നു. കണ്ണിൽ കണ്ട പാമ്പും ചേമ്പൊക്കെ അതിന്റെ ഉള്ളിൽ കയറി കൂട്ടാക്കില്ല. ഇപ്പം വിചാരിച്ച വാടക കിട്ടണേ. ഏയ് അതാദ്യം മുതലാണ്. അപ്പൊ അത് കാരണം വെച്ചാൽ ആദ്യം നോക്കാൻ എനിക്ക് ഇഷ്ടപ്പെടും പറയണല്ലോ, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ. കേട്ടോ എന്നാ വീട് കാണാം. ആ വീട് കാണാം. ചായ എടുക്കേ എന്നൊക്കെ പറയണം എന്നൊക്കെ ആഗ്രഹമുണ്ട് മാളെ. ഇവിടെ ഒരാളും ഇല്ല, ഞാൻ ഒറ്റക്കാണ്. അല്ല എന്നാലും ഒരാള് വീട്ടിൽ വരുമ്പോ ഒരു മര്യാദ ഒക്കെ വേണല്ലോ. എന്റെ ആഗ്രഹം ഞാൻ തീർക്കാന്നുള്ള. എന്നാ നമുക്ക് വീട് കണ്ടാലോ. അതിന്റെ ചായ കുടിക്കാം. വണ്ടിയിൽ പോണോ? വണ്ടിയിലൊക്കെ പോയാ പിന്നെ ഞാൻ ഈ നടപ്പും കൂടി ഇല്ലാണ്ടാവും. നീ ഗ്ലാസ് എടുക്ക സഞ്ജി. എവിടെ വെള്ളം എടുക്ക? വെള്ളമുണ്ട്. പറഞ്ഞെന്നെ മോഹിപ്പിച്ചത്. എന്താ ഒരു ഉറുമ്പേടിയില്ലേ? പാൽക്കടലിലോളങ്ങളെ തള്ളി നീന്തി നീ വരുമ്പോൾ സമാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂവുതരാം. വെള്ളാമ്പൽ പൂവ് തരാം സമ്മാനമായി. പാൽക്കടലിലോളങ്ങളെ തള്ളി നീന്തി നീ വരുമ്പോൾ സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂവുതരാ. വെള്ളാമ്പൽ പൂവുതരാം പാൽക്കടലിനുള്ളങ്ങളിൽ തള്ളി നീന്തി നീ വരുമ്പോൾ സമാനമായി സമാനമായി ഞാൻ നിനക്കു വെള്ളാമ്പൽ പൂവുതരാടിച്ചത് തന്നെ നല്ല വെള്ളം. നിങ്ങൾ ആരാ? എന്റെ വീടിന്റെ പുറകു വശത്തിരുന്ന് കള്ളുപിടിച്ച് പോരാണ്ട് ഞാനാരന്നാ? ഹലോ, കള്ളുപിടിച്ച കാര്യം ഇവിടെ ഞങ്ങൾ എന്നും ഇവിടെ നിന്ന് കള്ളുപിടിക്കുന്നതാണ്. ഏ, നിങ്ങൾ ഈ വീട്ടിൽ എന്താ കാര്യം അത് പറയും. അതെ, ഇത് ഞാൻ വാടകയ്ക്ക് എടുത്ത വീടാണ്. രണ്ടു ദിവസം നമ്മളെ കണ്ണങ്ങാട് തെറ്റി താമസിച്ചിട്ട്
ഉറുമ്പ് ചലിക്കണമെങ്കിൽ ഈ പ്യാരിയും മന്മഥനും അറിയും, അല്ലാതെ ഈ വീട്ടിൽ ഒന്നും നടക്കൂല. എന്നാ ഇനി മുതൽ ഈ പരിപാടി ഇവിടെ നടക്കൂല. സംസാരം വേണ്ട. അതെ, ഇത് മര്യാദക്ക് എടുത്തുള്ള ഇറങ്ങാതെ ഇവിടെ ഞങ്ങൾ വൈകുന്നേരം സ്വസ്ഥമായിട്ട് രണ്ടര അടിക്കുന്ന സ്ഥലമാണ്. മര്യാദക്ക് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോ. നീ എവിടെന്നാ വന്നേന്ന് വെച്ചാ നീ പോടിന്നൊന്നും വിളിക്കണ്ട, വീട്ടിലുള്ളവരെ വിളിച്ചാ മതി. സംസാരം കുറച്ച് മര്യാദ പെണ്ണായോണ്ട് ഞാൻ ക്ഷമിച്ചു നിക്കുകയാണ്. ദേഷ്യം വന്നാ ഞാൻ മഹാ അലമ്പാണ് പറയണ്ട, കണ്ടപ്പോ മനസ്സിലായി. ചവിട്ടിയാൻ കൂട്ടിയാണ് നിന്നെ ഞാൻ എടുത്തോളാം. ഭയങ്കര ബോറല്ലേ, അതാണ് ഇവള് ഭയങ്കര ബോറ്. അതെ, ഈ കുട്ടിപ്പോടെ താമസം തുടങ്ങിയതാണ് പുതുതായിട്ട്. ആ കുറച്ച് ദിവസമായി, രണ്ടു ദിവസമായി അല്ലേ മോളെ? ഞങ്ങളോട് പറഞ്ഞു, ആരോട് ചോദിച്ചിട്ട്? മര്യാദ സംസ്കാരത്തോട് സംസാരിക്കണേ. അവള് കാണിച്ചോളൂ, അതൊന്നും വിഷയമില്ലാന്ന്. എടാ കത്തിയിട്ട് അവള് തന്നെ ചവിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടണ ഇവിടെ വെളിയിൽ നമ്മൾ നിന്നെ എന്നെ. അതെ സത്യേട്ടാ, ഇവള് ഇവിടെ താമസിക്കണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമായിട്ട് ഞങ്ങൾക്ക് ഒന്ന് സംസാരിക്കണം. ഇവിടെ ഭർത്താവ് ഉണ്ടെങ്കിൽ അയാളെ വരാൻ പറ വിളിക്ക്. അതെ, ഭർത്താവ് ഒന്നും ഇല്ലാന്ന്. സോറി, ഗീതവയാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. സോറി, ഗീതവയും ഗീതവയും അല്ല, അവള് കല്യാണം കഴിച്ചിട്ടില്ല, അതാണ്. നിങ്ങൾ പൂവാ നോക്കി വേഗം പെടുന്നത്. കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് താമസിക്കും. അതെ, അവര് ഒറ്റക്ക് താമസിക്കണോ അവര് കൂട്ടായിട്ട് താമസിക്കണോ എന്നൊക്കെയുള്ള അവരുടെ കാര്യമാണ്. എന്തിനാണ് അതിന് നമ്മൾ വലിഞ്ഞ് കയറി ചെല്ലാൻ നിൽക്കുന്നത്? നമ്മുടെ ഒരു മോദലല്ലേ സത്യേട്ട ഇത്? സത്യേട്ട, ഇത് ഞങ്ങളുടെ അധികാര പരിധിയിലുള്ള ഒരു സ്ഥാപനം. ഇവിടെ ആര് താമസിച്ചാലും ഞങ്ങൾ അറിയണ്ടേ? അറിയണ്ടേ? പിന്നെ എന്തിനു ഒറ്റക്ക് വന്ന് ഇവിടെ താമസിക്കണം? എനിക്ക് ജോലി ഇവിടെ ആയതുകൊണ്ട്. എവിടെ, എന്ത് ജോലി? ഇൻഫോ പാർക്കില്. ഇൻഫോ പാർക്കില് ജോലിയാണത്? പാർക്കില്. സത്യേട്ടാ, ഇത് ഞങ്ങളെ നോവിച്ചിട്ട് ഇവിടെ ആരും സമാധാനമായിട്ട് ജീവിക്കാന്ന് വിചാരിക്കുന്നു. ഇരുതല മൂലികളെയാണ് പേടിപ്പിച്ചു വിട്ടത്. ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം. ഞാൻ അവിടെ തൊട്ടടുത്ത വീട്ടിലാണ് താമസം. എന്റെ പേര് സത്യശീലൻ എന്നാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചോ. ആ, അതാരും അതാരും, വേറെ കുഴപ്പക്കാരൊന്നുമല്ല, വെറുതെ ഒന്നും ഇങ്ങനെ ബഹളം ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. ഇഷ്ടാ, ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോട്ടാ, ഒട്ടും പഠിക്കണ്ട കേട്ടാ. സത്യം. പപ്പടക്കാരൻ വന്നാ? അപ്പൊ പപ്പട ഉച്ചാമ്പളേക്ക് കൊണ്ടുവരാൻ പറഞ്ഞല്ലേ. ആ മൊയ്തുവിന്റെ വീട്ടിലെ വാടകയ്ക്ക് താമസിക്കില്ലേ ശ്രീ? അതിന്റെ വീട്ടിൽ അതിന്റെ അച്ഛനും അമ്മയും അങ്ങളെ ആരെങ്കിലും വന്നിട്ടുണ്ട്? എപ്പോഴും ഒറ്റയ്ക്ക? ആ പെണ്ണുമ്പുള്ള വെടിപ്പല്ല കേട്ടാ, അവള് ആള് വശപ്പശ കാണും. ഇതിനാടാ വെറുതെ ആളുകളെ പറ്റിയിട്ട് അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവളെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? താമസം ഒന്നും അല്ല, ഒന്ന് കുളിക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ വന്നത്. പിന്നെ കാരണം ആരെങ്കിലും എടുത്തുണ്ടോ കൊണ്ടുവന്നാക്കും. ഞാൻ ആ വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളല്ലേ. നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ലല്ലോ. അതെ, രണ്ടു ദിവസം മുമ്പ് കടയിലെ സാധനം വരുന്നു പറഞ്ഞിട്ട് ഞാൻ സാധനം വന്ന് ഇറക്കിയിട്ട് 11 മണിക്കാണ് കട പൂട്ടിപ്പോണു. ഗാരിയെ, ഞാൻ കട പൂട്ടി പോകുമ്പോ ഏതോ ഒരുത്തൻ ബൈക്കിൽ കൊടന്ന് ഇറക്കിയിട്ട് പോണു. ബൈക്കിൽ തന്നെ, കാറിനാണ് കൊണ്ട് തന്നെ വെളുപ്പിന് 3 മണിക്ക്. എന്നിട്ട് ഉറക്കച്ചട ഓടെ എണീറ്റ് അങ്ങോട്ട് പോണാണ്. ഈ നേരം വെളുപ്പിനുള്ള 3 മണിക്ക് ഈ കാഴ്ച കാണാൻ വേണ്ടിട്ട് നീ ഇങ്ങനെ കണ്ണും തുറച്ചിരിക്കേണ്ട കാര്യം എന്ത്? ഇതാരാണ് നമ്മുടെ പരിസരത്ത് വന്നു പോണേന്ന് നമ്മൾ അറിയണ്ടേ? എന്തിനിന്ന്? ആ ഇവനൊക്കെ വല്ല ഗേറ്റും മാറി എന്റെ കുടുംബത്തോട്ട് കയറിയല്ല. മാന്യവും മര്യാദക്ക് കുടുംബവും മക്കളായിട്ട് താമസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അതെ, തൊട്ട അയൽവക്കത്തില്ലാത്ത ഇറ്റില്ലാത്ത ദണ്ണപ്പം നിങ്ങൾക്ക്. ഞാൻ ഇവിടെ ഉണ്ട്. ഇന്നലെ വരാഞ്ഞതാ, ഇന്നലെ വരാഞ്ഞ്, ഇന്നലെ രാത്രി കാര്യം ഉണ്ടായി. എന്ത് ചവിട്ടിക്കൂട്ടും ഞാൻ അങ്ങോട്ട് വന്നാ. എന്താ, ആരാണ്? പെണ്ണുമ്പുള്ളയാണ്. ഇന്നലെ രാത്രി ചെല്ലാഞ്ഞെന്താന്ന്? അപ്പൊ എന്തെങ്കിലും പോയില്ലേ?
പോകാനായിട്ട് ആ വീട്ടിലിരുന്നല്ലേ ഞങ്ങള് കമ്പനി മൂടി വെച്ചത്. ഇപ്പൊ ഇവള് വന്ന് താമസിച്ചോണ്ട് ആ വായനശാലയുടെ പുറയിലിരുന്നാണ് അടിച്ചത്. അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. മറ്റതാവുമ്പോ ചാടി അങ്ങോട്ട് ചെല്ലാർന്ന് എത്ര മണിയായാലും. അല്ല എന്നാലും ഈ ഉത്തരവാദിത്തമുള്ള സ്ഥിതിക്ക് നേരം വിളിച്ചാൽ 3 മണിക്കൊക്കെ നോക്കിയിരിക്കണ്ടേ? ആരെങ്കിലും എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ. ഇതിപ്പോ മൊയ്തുവിന്റെ വീട്ടില് നിങ്ങൾ കൂടുന്ന സമയത്താണെങ്കിൽ എനിക്ക് കട പൂട്ടിയിട്ട് വരുമ്പോ മെല്ലെ അടിച്ചിട്ട് പോയാ മതി. ആകെ ശല്യമായി. ഇപ്പൊ നമുക്ക് അവിടെ ചെല്ലാനും പറ്റില്ല, ഇരിക്കാനും പറ്റുന്നില്ല. അതെ, എന്തെന്നെ വന്നാലും ശരി, ആ സ്ത്രീനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒഴിവാക്കിയുള്ള വഴി നോക്കണ്ട. അതിന് വഴിയൊന്നും നോക്കണ്ട, തന്നെ പോയിക്കോളും. കഴിഞ്ഞ തവണ വാടക കാമക്ഷ പാർട്ടി ചാത്തനേറ് കൊണ്ട് പേടിച്ചിട്ടല്ലേ അത് ഇട്ടുണ്ട് പോയത്. ആ എറിഞ്ഞ ചാത്ത നീയാ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എറുതെ വല്ലോ പറഞ്ഞുണ്ടാക്കിയാണേ. വരുന്നുണ്ട് കണ്ട. ഏയ് ഒരു ഹൗസ് ഓണർ പോയാക്കോ. ഏതെങ്കിലും ഒരു ആശയെ വിളിച്ച് പണിയിപ്പിക്കേണ്ടി വരുമോ? ഞാൻ എന്നോടാ പറഞ്ഞു വിചാരിച്ചിട്ട്. ഓക്കെ ഓക്കെ. ഞാനേ അന്റെ വീടില് ഇതുണ്ടോ ബിസ്ക്കറ്റ്? ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഒന്നും മേടിക്കാറില്ലല്ലോ. എന്താ ആ ബിസ്ക്കറ്റേ? അവിടെ അപ്പതാ 3-4 കുട്ടികള് വന്നിട്ടുണ്ട്. ഏടോ ചങ്ങായി പൂച്ച കുട്ടികള് 3-4 അപ്പൊ അവിടെ കിടന്ന് കെട്ടിത്തീരാണ്. ഒറ്റക്ക് വന്നു കയറിയ വെള്ളപ്പൂച്ച ആയിരിക്കും അല്ലേ? വെള്ളപ്പൂച്ച അല്ലല്ലോ, കറുപ്പല്ലേ. ഏ വെളുപ്പല്ലേ, കറുത്ത പൂച്ച. 3 മറ്റേ വാടക വീട്ടിലേ, മൊയ്തുവിന്റെ വീട്ടില്. ശരി, അതാ പന്റെ സൂക്ക്. അത് നമ്മക്ക് പറ്റിയ കേസെല്ലാം നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കാം. അവളവിടെ ഒഴിവാക്കാന്ന്. അതിന് ഞാനും അവളെ കെട്ടിട്ടൊന്നുമില്ല, അവളവിടെ വാടക കാമസിക്കല്ലേ, പിന്നെ ഇവിടെ ഒഴിവാക്കണം. ആളുകൾ അത് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും. കോയക്കാർക്ക് ചീത്തപ്പേരല്ലേ. പറയണ നായ്ക്കള് പറയട്ടെ. നമുക്ക് വായക്കാൻ പറ്റോ? നമ്മളെ പോലുള്ള മാന്യന്മാരെ അതിലട പറഞ്ഞാ. ഞാനെന്താ പറഞ്ഞാലേ, എന്തിനാ ഈ വണ്ടി മരിക്കൊക്കെ നിക്കണേ? ആ കുട്ടീനെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കിക്കളേ. അതെ, നല്ല മാന്യ മര്യാദക്ക് കുടുംബമായിട്ട് ജീവിക്കണ പല പാർട്ടീസിനെ ഞാൻ കൊണ്ടുവന്ന. പിന്നെന്താ കുഴപ്പം? അതെ, ഏത് ബിസ്ക്കറ്റ് വേണ്ടേ? അങ്ങനെ ഒഴിവാക്കിക്കാളാ. എന്ത്? അന്റെ ബിസ്ക്കറ്റ്. എന്തിനാ പൂച്ചകൾക്ക് കൊടുത്ത അവിടുത്തെ തൂണിട്ടാവൂല്ലേ? ഞാൻ ഇപ്പൊ അവിടെ പോവാ, അവിറ്റക്ക് വല്ല കഞ്ഞും വെച്ച് കൊടുക്കാം. ദർശനേ പരമസുഖം. അവിടുത്തെ പണിക്കാരൊന്നും വിടണട്ടോ. അവിടെ തന്നെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ. ഇത് മറ്റതാണ്. ഓ, ഈ പ്രായത്തിൽ ഇയാളുടെ ഒക്കെ ഒരു ഇതാ വരുന്ന പൂച്ച. ചിലവർക്ക് പൂച്ചനെ വലിയ ഇഷ്ടം, ചിലവർക്ക് കാരണന്മാരെ ഇഷ്ടം. കേബിള് ഏത് വഴി ഇടണോ നോക്കിയതാണേ. കേബിളോ? ആ മറ്റേ ടിവിയുടെ കേബിള് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു വിട്ടാണല്ലോ അയാളോട്. ആ വേണ്ടെന്ന് പറഞ്ഞു. ആ അല്ല, പുള്ളി പറഞ്ഞു. അപ്പോ കുഴപ്പമില്ല, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അല്ല, എനിക്ക് വേണ്ട. ആ വേണമെന്ന് വിചാരിച്ചു ഞാനേ. വെള്ളം ഉണ്ടാവോ കുടിക്കാൻ? കുടിക്കാൻ. Oh.
മകൻ എന്താ അമേരിക്ക പറഞ്ഞു? ആ രണ്ടു മാസം കഴിയും, വന്ന കൂടെ പോവാണെന്ന് പറഞ്ഞിട്ട്. ആ പോണം പോണം എന്നാ അവര് പറയുന്നു. മൂപ്പനിക്ക് അമേരിക്കയിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്, നമുക്ക് കേരളത്തിന്റെ ഒരു മൂല പോകാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റണില്ല. അതൊന്നും കാര്യമില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെ പണി? അതെ സമ്മതിച്ചു നിങ്ങളെ. നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണ്. ഏത് പറഞ്ഞത്? അല്ല മറ്റേ ആ പെണ്ണിന്റെ കാര്യം. ഏത് പെണ്ണിന്റെ കാര്യം? ആ മൊയ്തുവിന്റെ വാടക വീട്ടിൽ ഒരു പുതിയ ആള് താമസിക്കണ്ടല്ലോ. ആ സത്യത്തിൽ എന്താ വെച്ചാൽ അത് പ്രശ്നാ. ഞാനന്ന് പറഞ്ഞതാ. അപ്പൊ മാന്യൻ വിശ്വാസം വരുന്നില്ല. അല്ല നമ്മളിപ്പോ കാണാതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആ ഇത്രീ വന്നതിന്റെ പിറ്റേ ദിവസം സുമേഷ് ഏട്ടനാ ശ്രീനെ കണ്ടു എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സുഗത അവിടെ പെണ്ണ് താമസിക്കണല്ലോ, ആള് ശരിയല്ലോ എന്ന്. നമ്മളിതൊരുപാട് കണ്ടതാണേ. ഇന്നലെ വേറെ വിഷയം ഉണ്ടായി. എന്ത്? അല്ലെങ്കിൽ വേണ്ട, എന്തിനാ കേക്കട്ടെ? ഒന്നുമില്ല, ഞാൻ ഇന്നലെ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. അപ്പൊ എന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണല്ലോ ഇവിടെ താമസിക്കണത്. അപ്പൊ വീട്ടിലിങ്ങനെ കേറുന്ന സമയത്ത് സത്യേട്ടാ സത്യേട്ടാ പിടി. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കിയപ്പോ ഇവള് പറയണേ, സത്യേട്ടാ വാ, നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലാന്ന്. എന്റെ വീട്ടിൽ ആളുണ്ടോ ആളില്ലാന്ന് ഇവിടെ നോക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, പൊന്നുമോളെ നീ ഇപ്പൊ വിളിച്ചത് വിളിച്ചു, മേലാൽ എന്നെ വിളിക്കരുത്, ഞാൻ അത്രക്കാരനല്ലാന്ന്. മാത്രല്ലാന്നേ ഒരു പട്ടാപ്പകല് 4 മണി 5 മണിക്കൊക്കെ സമയത്താണ് ഈ വിളിക്കണത്. അവർക്ക് ഇപ്പൊ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. അതെ, എത്രയും പെട്ടെന്ന് അവളെ അവിടുന്ന് ചാടിക്കണം ചാടിക്കണം. അതിന് എന്താ വഴി വെച്ചാ വഴി നോക്കണം. ഈ വക കാര്യങ്ങളൊക്കെ ആദ്യം പ്യാരോട് വിളിച്ച് പറയണേ. പ്യാരോട് മന്മഥനോടൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ അപ്പഴേ പറഞ്ഞില്ലേ. എന്നിട്ട് അവൻ എന്നെ വിളിച്ച് പറഞ്ഞില്ലത്? അതൊരു പത്രത്തിന്റെ ഫലമല്ലോ. അത് ഏതേരാളാണ് അവിടെ കിടന്ന് കറങ്ങുന്നത്? എന്താണ് ആരാ, എന്താ പ്രശ്നം, എന്തപ്പോ അവിടെ കിടന്ന് കറങ്ങണ? എന്താ അത് വെച്ചാൽ ഞാനൊരു വഴി അന്വേഷിച്ചു വന്നത്. അപ്പൊ ഈ ഗൂഗിൾ മാപ്പ് മൊത്തം തെറ്റിച്ചറിഞ്ഞ്. അതൊക്കെ ഏത് വഴിയാ? എന്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്. അതെ, എന്താ അഡ്രസ്? എന്താ മണ്ടു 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 എന്ന് പറഞ്ഞ മണ്ടോതരി അറിയോ? നമ്മളാരാ? ഞാൻ അവളുടെ ഫ്രണ്ടാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞ അടുത്ത ഫ്രണ്ടാണ്. കുടുംബത്തിലെ ആരും അല്ല, ഫ്രണ്ടാണ്. കുടുംബമല്ല, അത്യാവശ്യമാണ്. അറിയോ? ഇവിടെ നേരെ ഇങ്ങോട്ട് പോവാ. അവിടുന്ന് ആദ്യത്തെ ലെഫ്റ്റ് അവിടുന്ന് തന്നെ കിട്ടുന്നത്. കോയക്കാന്റെ മകൻ മൊയ്തുവിന്റെ വീട് വെച്ചാൽ മതി, ആരും പറഞ്ഞുതരും. മൊയ്തുവിന്റെ വീട് വെച്ചാൽ കോയക്കാന്റെ മോൻ മൊയ്തുവിന്റെ വീട്. മാത്രല്ല മണ്ടുവിന്റെ വീട് വെച്ചാലും മതി, ആരും പറഞ്ഞുതരും. ഞാൻ വന്നത് ഏകദേശം കറക്റ്റ് ആയിരുന്നു. വീട് എത്തുമ്പോന്ന് ഒരു മൊത്തം പ്രശ്നം. പ്രശ്നമല്ല, പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളെ പേരെന്ന്? എന്റെ പേര് സത്യൻ. ഓ ശരി. മറ്റേ മണ്ടുവിന്റെ ആരാന്ന് പറഞ്ഞത്? ഞാൻ എന്റെ അടുത്ത സുഹൃത്താണ്. ചങ്ങായി ഫ്രണ്ടാന്ന് പറഞ്ഞല്ലേ, പിന്നെന്താണ്? ഫ്രണ്ട് ശരി കേട്ടോ. ഒരാൾ അന്വേഷിച്ചു വന്നു, നീ ഇതുപോലെ എത്ര പേര് അന്വേഷിച്ചു വരുന്നറിയോ? ആ മന്മഥാ, ആ മണ്ടുവിന്റെ വീടിന്റെ അവിടേക്ക് ഒരു മുടിക്കാരൻ വരുന്നുണ്ട്. ആ ഒരു ബ്ലൂ ഷർട്ട് ഇട്ടിട്ട്. ആ അതൊന്ന് ക്ലിപ്പ് ഇട്ടോ. ആ ഞാന് സുഗതേട്ടന്റെ കോള് കിട്ടിയ ഉടനെ അങ്ങോട്ട് പോന, ഫ്ലൈറ്റ് പിടിച്ചു പോന. ഞാൻ കാര്യങ്ങള് വെടിപ്പാക്കണല്ലോ. നന്നായി. എന്റെ വാപ്പോടെ ആവുമ്പാട് ഞാൻ പറഞ്ഞതാ, മൂപ്പര് കേൾക്കാത്തോണ്ടാണ് എന്നോട് പറഞ്ഞത്. ഞങ്ങളാരും പറഞ്ഞു നീ വിശ്വസിക്കണ്ട, നീ എല്ലാവരോടും അന്വേഷിക്കുക അവളുടെ സ്വഭാവം എന്താന്ന്, അത് മനസ്സിലാക്കിട്ട് പറഞ്ഞുട്ടോ. നിന്റെ കൂട്ടുകാരനാണെന്ന് ഞാൻ പറഞ്ഞപ്പോ അവൾ എന്റെ നാവിക്കിട്ട് നോക്കിയാണ് ചവിട്ടിയത്. ഞാനെന്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, പെണ്ണല്ലേ. അതെ, ഒരാളെവിടെ താമസിപ്പിക്കുമ്പോ അയാളെ എന്താണ് അയാളുടെ സ്വഭാവം, അത് നല്ലതാണോ ചീത്തയാണോ ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ നമ്മൾ താമസിപ്പിക്കേണ്ടത്. ചെയ്തതല്ലേ സത്യട്ട, ഞാൻ അറിയോ അടുത്ത ആളുകളുള്ളതല്ലേ. എന്റെ മൊയ്തു ഇപ്പൊ ഇവിടെ നാട്ടുകാർ പറയണ എന്താന്നറിയാമോ? നീ രഹസ്യമായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് താമസിപ്പിച്ചേക്കണേ. അടിച്ച റബ്ബേ, എന്താ ഇപ്പൊ കേക്കണേ?
വേറൊരു കാര്യം കൂടെ പറയട്ടെ, അവള് പഠിച്ച കള്ളിയാണ്. അവൾ അവളെ ഭാഗം ജയിക്കാൻ വേണ്ടിട്ട് പലതും പറഞ്ഞു കളയും കേട്ടോ. മന്മഥൻ ചിലപ്പോ അവളെ കയറി പിടിക്കാൻ പോയി എന്നൊക്കെ പറയും. നീ പിടിച്ചിട്ടില്ലേ, ശരിയാണ്, പക്ഷെ അവള് പറയൂന്ന്. ആ അവള് ചെലപ്പോ ഇവൻ കയറി പിടിച്ചു എന്ന് പറയും, ചെലപ്പോ ഞാൻ കയറി പിടിച്ചു അടക്കം പറഞ്ഞോളേ. എന്തിന് ബാംഗ്ലൂർ കിടക്കണ നീ അടക്കം കയറി പിടിച്ചു എന്ന് പറഞ്ഞോളേ. ഞാൻ എങ്ങനെയാ അവിടുന്ന് ഇവിടെ ഒന്ന് കയറി പിടിക്കണത്? അപ്പൊ അതാ പറഞ്ഞ, അപ്പൊ അത് വിശ്വസിക്കരുത്. അടയമേണ്ട കാശും വേണ്ട ഒഴിവാക്കിയത് നിർത്തരുത്, അത്രേ ഉള്ളൂ, വേറെ വിഷയം. ഞങ്ങൾ അങ്ങനെ പറഞ്ഞ കാര്യമൊന്നും പറയണ്ട. ഇതോ ഇനി വേറൊന്നും നോക്കണ്ട, ഇനി ഇങ്ങനെ വിളിക്ക, പെട്ടെന്ന് മുറിയുണ്ട്, ചോദിക്ക, ഇറക്കി വിടുക, വേറെ ഒന്നും വേണ്ട. അവളുടെ ഒരു ന്യായം നമ്മൾ കേൾക്കില്ല. സംസാരം വേണ്ട. എന്താ അവളെ പേരെന്താ പറഞ്ഞു? മണ്ടോദരി. മണ്ടോദരി എന്തായാലും വിളിക്കുന്നുണ്ട്. ഞാൻ ആരാന്ന് മനസ്സിലായോ? ഇല്ല. വീടിന്റെ ഓണറെ അറിയില്ല. പിന്നെ എന്ത് ധൈര്യത്തിലാ നിന്റെ അകത്ത് കയറി താമസിക്കണേ? ഞാൻ മൊയ്തു, കോയക്കാന്റെ മോനാ ഈ വീടിന്റെ ഓണർ. അതറിയാം. ഞാൻ ഓണറാണ് പറയണത്, നിങ്ങൾ തൽക്കാലം വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതൊക്കെ കാരണമുണ്ട്, അതും ചോദിക്കണ്ട. സാധനങ്ങളൊക്കെ എടുത്തോളി, പെട്ടെന്ന് ഇറങ്ങിപ്പോ. അല്ല, അതെങ്ങനെ ശരിയാവും? ഒരു വർഷത്തേക്ക് വാടകിച്ചിട്ട് എഴുതിയതല്ലേ? ആരെഴുതി? വാപ്പടയില് കൊടുത്തല്ലോ. വാപ്പ എഴുതിയൊന്നും നോക്കണ്ട, വാപ്പക്ക് അത്തും പുത്തു വയ്ക്കണം. ഇവരൊക്കെ കൊണ്ട് ചെയ്തു പോണ. അതുകൊണ്ട് മോള് തൽക്കാലം ഇവിടെ അറിയിക്കും. ഞാൻ വെറുതെ ഇറങ്ങി പോകുന്നു, നിങ്ങൾ വിചാരിക്കണ്ട. അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പ ഒന്ന് പറയട്ടെ. അതെ, ഇറക്കാൻ പറ്റുമോ ഞമ്മളോ നോക്കാം. ഒന്നും വിളിക്കേണ്ട കാര്യമില്ല, ഈ വല്ലാണ്ട് ഞെളിയണ്ട. ബാംഗ്ലൂരിന്ന് വന്നിട്ട് എന്റെ വാപ്പാനൊന്നും കാണാനൊക്കെ സമയമുണ്ടായില്ല അല്ലേ? നാട്ടിലുള്ള കച്ചറകളൊക്കെ കണ്ടെത്തി. അതുകൊണ്ടാ ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. എന്ത് കൊല്ലാപ്പാടാ ഹംക ഞാൻ ഉണ്ടാക്കി വെച്ചത്? പേര വാടകക്ക് കൊടുക്കുമ്പോ ആ വാടകക്ക് വരുന്ന ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണ്, എവിടുത്തുകാരാണെന്നൊന്ന് അന്വേഷിക്കേണ്ടി. അക്കടി ചെയ്തില്ല. ആ കുടുംബം നശിക്കണ്ട, വീട് നശിച്ചു പോണ്ടാച്ചിട്ട് ഒരാളെ ഇവിടെ ആക്കിയപ്പോ അതിന്റെ മോന് കൊല്ലാപ്പുണ്ടാക്കി. അങ്ങനെ കിട്ടുന്ന വാടക എനിക്ക് വേണ്ട, ഓളെ ഇറക്കി വിടി. ഓളെ ഇറക്കി വിടുന്നതിന് മുമ്പ് ഓള് ചെയ്ത തെറ്റെന്താന്ന് പറയും. അല്ലാതെ ഒന്നൊന്നല്ലല്ലോ, പറയണോ? പറഞ്ഞു കൊടുക്കണോ? ഭരത്തന്മാരുടെ വരവും പോക്കും ഉണ്ട് ഇവിടെ. ഭരത്തന്മാരുടെ വരവും പോക്കും രണ്ടിതിനകത്തുണ്ട്. ഭംഗിയിലെടുത്താണല്ലോ അത്. ഇതന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഒരു കൂട്ടുകാരൻ ഇന്റർവ്യൂവിന്. ഇന്റർവ്യൂവിന്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, ഇവിടെ വരും എന്നൊക്കെ പറഞ്ഞേ. ഓര് ജോലി കിട്ടിയോ? ഒരാളുടെ ജോലിയുടെ കാര്യം പറഞ്ഞ എന്ത് വിസ എന്റെ? അതെങ്കിൽ അത് പൊട്ടച്ച് എന്താ കാണിക്കാൻ പറഞ്ഞല്ലോ. അതാ ഇവിടെ കാണിക്കാന്ന് പറഞ്ഞാണല്ലോ ഇത്. എന്ത് ഓളുടെ കൂട്ടുകാരനോ? അതല്ല, ഒരു പെണ്ണ് ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്തുനിന്ന് ഈ കണ്ട സമയത്തൊക്കെ ഓരോരുത്തർ വന്നു പോണെന്നുള്ള തെളിവല്ലേ? ഇനി എന്ത് തെളിവ് നിങ്ങൾക്ക് വേണ്ടത്? സത്യം അനക്കം തപ്പി അടുത്തതായിട്ട് ഇങ്ങനെ വെള്ളം ദാഹ തിരീശ കൂടി തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞു കുട്ടി. അല്ല, ഞാൻ ആ കുട്ടികൾക്ക് പറഞ്ഞു വേനലൊക്കെ മല, അതുകൊണ്ടായിരിക്കോ. അല്ലാണ്ട് പോയിക്കോട്ടെ. എന്റെ അഭിപ്രായം തീർന്നു. ബാപ്പാ നിങ്ങളിതിന് തീരുമാനം ഉണ്ടാക്കിയാ പറ്റൂ. ഇതിന്റെ പരയാണ് ഞാൻ ഉണ്ടാക്കിയ പരാ. ഇത് ആർക്ക് വാടക കൊടുക്കണം എന്ന് ഞാനാ തീരുമാനിക്കാം.
മക്കളെ, നിങ്ങളെ പ്രശ്നം ഇപ്പൊ എന്താന്നൊക്കെ ഏകദേശം പിടുത്തം കിട്ടി. ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ എല്ലായിടത്തും ഏകദേശം ഇങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടാവും. കുഴപ്പമൊന്നുമില്ല, അതപ്പോ ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ നമ്മളും വരണേ, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തീരുമാനം ഞാൻ എടുക്കാം. ഇതേ ഇത് പോകേണ്ട വീടാ. എന്റെ പായം കിടക്കൊക്കെ ഇപ്പൊ ഈ തൽക്കാലം കൂടെ ഇറങ്ങിക്കോ. എന്നിട്ടേ ഇന്റെ പെര കെടുക്കണ്ട അവിടെ. ഇജ് അവിടെ പോയി താമസിച്ചോ, അവിടെ തന്നെ ഇറക്കാൻ ഒരു ഹമിക്കിങ്ങൾക്കും പറ്റൂല. അപ്പൊ നിങ്ങൾ അവിടെ നിൽക്കും, ഞാൻ ഇവിടെ താമസിക്കണം. എന്റെ മോന്റെ വീട്ടില് ഇവിടുന്ന് ഇന്നെ ഇറക്കി പറഞ്ഞാൽ അയക്കാൻ സാധിക്കോടാ ഹമിക്കാർക്ക്. സാധിക്കോ. മായം.